ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നിവിടെ കത്തലൂഞ്ഞയിൽ സെയിൻറ്റ് ജോർജ്, നമ്മുടെ സെയിൻറ്റ് ജോർജ്, ഇവിടെ പറഞ്ഞ സൺ ജോർജി എന്ന് പറയും. സൺ ജോർജിൻ്റെ ഫിയസ്റ്റ അല്ലെങ്കിൽ തിരുനാൾ ദിനമാണ്. അപ്പം ഇന്ന് കത്തലൂഞ്ഞയിൽ പൊതുവെ എല്ലായിടത്തും ഉള്ളൊരു ദിനമാണ് സൺ ജോർജി ഡേ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ബുക്കും റോസും, നമ്മുടെ റോസപ്പൂവും ബുക്സിൻ്റെ ദിനമാണ്. വേൾഡ് ബുക്സ് എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ ഇവർ കവിതാക്കൾ, മെയിനായിട്ട് നമ്മുടെ ലവേഴ്സിന് ബുക്സ് കൈമാറുന്നതിന്. പണ്ട് ഗേൾസിന് ഫ്ലവറും ബോയ്സിന് ബുക്കും കൊടുക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും, മീൻസ് ഗേൾസിന് ബുക്കും കൊടുക്കും, ഫ്ലവർ കൊടുക്കും, ബോയ്സിന് കൊടുക്കുന്നത് ബുക്സാണ്. ഇപ്പോൾ ഈ തിരക്കുകൾ നമ്മൾ ജസ്റ്റ് ഷൂട്ട് ചെയ്യണം. ഇപ്പോൾ ലവേഴ്സ് മാത്രമല്ല, എല്ലാവരും ബുക്ക് പ്രേമികളും ഇതൊരു ഫീസ്റ്റ് ആയതുകൊണ്ട് എല്ലാവരും അതിൽ സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ അത് എനിക്കും കിട്ടിയൊരു സംഭവം. അതായത് ഇവിടെ ഫ്രീ ആയിട്ടുള്ള നമ്മുടെ നല്ല സ്മെല്ലുള്ള ഒരു ചെടിയാണ്. ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ വളർത്താൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അത് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും മൊത്തത്തിൽ ഇവിടെ എല്ലാം ഭയങ്കര വലിയൊരു ഫീസ്റ്റ് ഡേ ആണ് ഇവിടെ. അപ്പോൾ ജനങ്ങളെല്ലാവരും പുറത്തേക്ക് വരും. തണുപ്പൊക്കെ മാറി വരുന്ന സമയം ഒരു പൂവിന്, ഒരു റോസപ്പൂവിന് നമ്മുടെ 340 രണ്ടെണ്ണം ആണെങ്കിൽ 540 ഡിസ്കൗണ്ട്, അങ്ങനെ പല ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ ഡേ ആണ് ഇവിടെ. ഞാനിപ്പോൾ നിൽക്കുന്നത് തരകോണ ബാഗലോണയിലല്ല, തരകോണയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തരകോണ ഇവിടെ നമ്മുടെ അച്ഛന്മാരൊക്കെ, ഇവിടെ നമ്മുടെ ഒരു അച്ഛൻ്റെ ഫീസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ഇന്നലെ വന്നു. അപ്പോൾ ആ ഫീസ് അപ്പോൾ ഇതിനിടയ്ക്കൊന്ന് റാംല നല്ല ആൾക്കാരാണ്. റാംല എന്നാണ് സാധനം, റാംല. അപ്പോൾ ഒത്തിരി ഒരു നല്ലൊരു സംഭവമാണ്. അത് നല്ലൊരു കാര്യം. നമ്മളിവിടെ ബുക്സ് എല്ലാവരും വായിക്കും. ഇപ്പോൾ മൊബൈലൊക്കെ ഇത്രയും ആക്റ്റീവായിട്ട് പോലും ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണുന്നൊരു കാര്യമാണ്. കുട്ടികൾ പോലും ഇരുന്ന് വലിയ ബൈബിൾ പോലത്തെ ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് വായിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു കൾച്ചറാണ്. അപ്പോൾ ബുക്ക് വായിക്കുന്ന ഒരു കൾച്ചർ ഇത്രയും മോഡേൺ വേൾഡ് ആയിട്ടും അത് മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഫീസ്റ്റ് നല്ലപോലെ സെലിബ്രേറ്റ്. ഓക്കെ, ബുക്സ് ഡേ, വേൾഡ് ബുക്സ് ഡേ ആണ്. എന്നാൽ പോലും അതിങ്ങനെ ഒരു സെലിബ്രേഷൻ നല്ല കൾച്ചറാണത്. അപ്പോൾ ഓക്കെ മൈ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾ ഹോപ്പ് യു വിൽ എൻജോയ് ഇറ്റ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ഓക്കെ, ബൈ ബൈ. എല്ലാ ആൾക്കാരും, അതായത് ഇന്ന് എല്ലാവരും ബുക്ക് പ്രസൻറ്റ് ചെയ്യുന്ന വേൾഡ് ബുക്ക് ഡേ അതിനോട് വെച്ചല്ല, കത്തലൂഞ്ഞയിൽ സെയിൻറ്റ് ജോർജി, നമ്മൾ ആദ്യം കണ്ടല്ലോ, സെയിൻറ്റ് ജോർജ് അല്ലെങ്കിൽ സൺ ജോർജി എന്ന് പറയും കത്തലൂഞ്ഞയിൽ. അപ്പോൾ ആ വിശുദ്ധൻ്റെ ദിനം എല്ലാവരും, പ്രത്യേകിച്ച് കവിതാക്കളാണ്, പക്ഷേ ഇപ്പോൾ എല്ലാവരും, ഇപ്പോൾ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടോ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ബുക്ക് വാങ്ങിച്ചിട്ട് പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലവേഴ്സ്, പെൺകുട്ടികൾക്ക് ഫ്ലവേഴ്സ് കൊടുക്കും, ആൺകുട്ടികൾക്ക് ബുക്സും. അത് പണ്ടും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്നത് പരസ്പരം, മീൻസ് രണ്ടുപേരും ബുക്സാണ് കൊടുക്കുന്നതെന്നുള്ളതാണ്. ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾ അങ്ങോട്ട് ബുക്സ്, പെൺകുട്ടികൾക്ക് എക്സ്ട്രാ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കും. അതാണ് ഈ ഫ്ലവറൊക്കെ ഇരിക്കുന്നതാണ്, മനസ്സിലായോ? ഈ ഫ്ലവർ അങ്ങനെ പെൺകുട്ടികൾക്ക് ഫ്ലവറിൻ്റെ കൂടെ തന്നെ ബുക്കും കൊടുക്കും. ഓളാ ബോനസ്. ഒത്തിരി ജനങ്ങളുണ്ടോ? ഇവിടെ സാൻ ജോർജ് എന്ത് ചെയ്തിട്ടുണ്ട്? സാൻ ജോർജി ഒരു പ്രോഗ്രാമിൻ്റെ റേഡിയോ, തറകോണ റേഡിയോയിൽ ഇന്നത്തെ പ്രോഗ്രാം മനുഷ്യരിക്കുന്നു. ഇത് റേഡിയോ ലൈവാണ് ഇവിടെ നടക്കുന്നത്, റേഡിയോ ലൈവ്.
Gràcies per acompanyar-nos. Avui també aquest dia de Sant Jordi gaudim molt de la Diada, aprofiteu i farem un intercanvi. സൺ ജോർജ് ഡേനെ കുറിച്ച് ഒരു എക്സ്പ്ലെയിൻ ചെയ്യണം അവർ ലൈവായിട്ടുള്ള റേഡിയോ തരകോണ റേഡിയോ 96.1 നമ്മുടെ റേഡിയോ ബാക്ക് 93.1 അടിപൊളി. I també el Josep Gironès també, gràcies. Justícia de Garrot, els crims de Gandesa de 1800. അടിപൊളി വോയിസ് അല്ലേ പുള്ളിയുടെ. Fem una petita pausa perquè ja tenim per aquí la colla Escolta, l'estic veient per aquí. Hola, hola, perdona. 4227. ¿Qué? 427. Ah, vale, vale. Solo yo grabo el vídeo. Perdona. Somos una asociación sin ánimo de lucro. Ah, ¿sí? Sí, esta, todas aquellas son asociaciones sin ánimo de lucro. ¿Asociación para ayudar? Para ayudar a la gente sin techo y de inclusión social. ഓക്കെ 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 മുറിച്ച് കോശമാണ്. ഇതൊരു ഗ്രൂപ്പാണ്, അവർ പാവങ്ങളെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ പുള്ളിക്കാർ പറയായിരുന്നു എന്നോട്, അതിൻ്റെ കാർഡൊക്കെ തന്നെ എൻ്റെ ഇൻഫർമേഷൻ തന്നാണ് പുള്ളിക്കാർ. ആൾക്കാരിന് ചെടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ, എന്താണെന്ന് നോക്കട്ടെ. മുച്ചസ് ഗ്രാസിയാസ്. അടിപൊളി. അപ്പോൾ ഇതിനെ കിട്ടിയിരിക്കുകയാണ് നമുക്ക്. ഒരു റോസിൻ്റെ വിലയാണ് €4, 360 രൂപ. അതായത് 2 റോസിന് €7. 7 euros, mira, dos, 7 euros. 7 € എന്ന് പറയുമ്പോൾ 540 രൂപ അടുത്ത് വരും. റോസിൻ്റെ ഒക്കെ വില കണ്ടാ. ഈ പാൻസ് ഇത് പ്രത്യേക ബ്രെഡാണിത്. പാൻ ഇത് സൺ ജോർദി. ഈ സൺ ജോർദി ദിവസം പ്രത്യേകം പാൻ ഉണ്ടാക്കും. അപ്പോൾ ആ ഫ്ലാഗ് കണ്ടോ, അത് കത്തലൂഞ്ഞയുടെ ഫ്ലാഗാണ് കാണുന്നത്. അപ്പോൾ ഇത് സ്പെഷ്യലി സൺ ജോർജ് ഡേ എന്ന് പറയുന്നത് തന്നെ കത്തലൂഞ്ഞയുടെ പത്രമാണ്, അല്ലെങ്കിൽ കത്തലൂഞ്ഞയുടെ സെയിൻ്റായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ സ്പെഷ്യലി കത്തലൂഞ്ഞയാണ്. എല്ലാ സ്പെയിനിലും എല്ലായിടത്തും ഈ ഫീസ്റ്റ് ഇത് സെലിബ്രേറ്റ് ചെയ്യില്ല. ഒരു കത്തലൂഞ്ഞയിൽ മാത്രം സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ബുക്കും ഉണ്ട്. ഒരു ലിബർ 4, 2 ലിബർ 6 രൂപ, 5 ബുക്കിന്. ലിബറേഷൻ എന്ന് പറഞ്ഞാൽ ബുക്ക് എന്ന് അർത്ഥം കേട്ടോ. 5 12 രൂപ. അപ്പോൾ ഇത് ബുക്കിൻ്റെ പ്രൈസ് അല്ല, ഏത് ബുക്ക് എടുത്താലും അങ്ങനത്തെ റേറ്റ് വെച്ചിരിക്കുന്ന കച്ചവടമാണിത്. ബുക്കൊക്കെ ഭയങ്കരമായിട്ട് വില കുറഞ്ഞ് കിട്ടുന്നൊരു ദിനമാണ്, മനസ്സിലായോ. ചീപ്പ് റേറ്റിൽ നമുക്ക് ബുക്സൊക്കെ കിട്ടും. അത് നല്ലൊരു കാര്യമാണ്. ഇന്ന് ഈ ദിവസമാണ് എല്ലാവരും ബുക്ക് പ്രേമികളൊക്കെ ബുക്ക് വാങ്ങിക്കാൻ ഇറങ്ങുന്ന ദിവസമാണ്. നമ്മൾ ഒത്തിരി വില കുറച്ച് കിട്ടുന്നുണ്ടോ. ഒരു ബുക്കിന് 4 രൂപ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല ഇതിൽ നമ്മളവിടെ 360 രൂപയൊക്കെ വരും. പക്ഷെ ഇവിടെ 360, 370 വരും. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ അത് വലിയൊരു റേറ്റ് അല്ല. ഈ ഇരിക്കുന്നവർക്ക് ഓതേഴ്സാണ്. ബുക്കിൽ സൈൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവർ ഫ്രീ ആയിട്ട് തന്നെ സൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ കടക്കാർ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ് അവർ. ഈ കടക്കാർ അറേഞ്ച് ചെയ്തിരിക്കുന്ന 3 ഓതേഴ്സാണ്. TV ചാനലൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു കൾച്ചറല്ലേ ഇത്. ഇങ്ങനെ ബുക്ക് ഇതുപോലെ എല്ലാവരും വാങ്ങിക്കുന്ന ഒരു കൾച്ചർ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ നമ്മുടെ ഒരു ബുക്ക് സ്റ്റോൾ ഇത്രയും തിരക്കുണ്ടാവും. ഏതെങ്കിലും ഒരു
സെലിബ്രേഷന് പോലും ഇത്രയും തിരക്കുണ്ടാവില്ല ബുക്ക് സ്റ്റോളിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, ബൈ ബൈ.